നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജു വാര്യരെ 16-ാം തീയതി വീണ്ടും വിസ്തരിക്കുമ്പോൾ ആകാംക്ഷയുടെ മുൾമുനയിലാണ് മലയാളികൾ. 34-ാം സാക്ഷിയായ മഞ്ജു വാര്യരെ നേരത്തെ കോടതി വിസ്തരിച്ചിരുന്നു. അന്ന് മഞ്ജു കൂറുമാറിയിരുന്നില്ല, ഇരയ്ക്കൊപ്പമാണ് നിന്നത്. മറ്റു പല സിനിമാക്കാരും നിലപാട് കോടതിയിൽ മാറ്റി പറഞ്ഞപ്പോഴും മഞ്ജു വാര്യർ തൻ്റെ മൊഴിയിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ മൊഴി ഇനിയും നിർണായകമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള മൊഴികളാണ് ചലച്ചിത്ര മേഖലയിൽ തന്നെയുള്ള പല പ്രമുഖരും അന്ന് നൽകിയത്. പ്രമുഖരുടെ ഈ സാക്ഷിമൊഴികളിൽ ദിലീപ് പ്രതിരോധത്തിലായിരുന്നു. സിനിമാക്കാർ തന്നെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുത്തിയെന്ന് ദിലീപ് തിരിച്ചറിയുകയും അതൊരു ഘട്ടത്തിൽ ദിലീപ് അത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വിചാരണ സമയത്ത് പലരും മൊഴി മാറ്റി. ഇതിനിടെയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ബാലേന്ദ്രകുമാർ എത്തുന്നത്. വീണ്ടും കുറ്റപത്രത്തിൽ കൂട്ടിച്ചേർക്കലും പുതിയ തെളിവെടുപ്പും ഒക്കെ നടന്നു. ഈ സാഹചര്യത്തിലാണ് മഞ്ജു വാര്യരുടെ പുതിയ മൊഴി നിർണായകമാകുന്നത്. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം, അക്രമത്തിനിരയായ നടി മഞ്ജു വാര്യരെ അറിയിച്ചതാണ് കൊട്ടേഷൻ നൽകാനുള്ള കാരണമെന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. ഇത് തെളിയിക്കാനാണ് മഞ്ജു വാര്യരെ പ്രധാന സാക്ഷിയാക്കിയിട്ടുള്ളത്. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് ആദ്യം പരസ്യമായി പ്രസ്താവിച്ചത് മഞ്ജു വാര്യരായിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടായിരുന്നു എന്നാണ് മഞ്ജു വാര്യർ പോലീസിന് നൽകിയിരുന്ന മൊഴി. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന്, തനിക്ക് അഭിപ്രായമുണ്ടെന്ന് മഞ്ജു വാര്യർ പോലീസുകാരോട് പറഞ്ഞിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടായിരുന്നതായും നെടുമ്പാശ്ശേരി പോലീസിനും അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലും മഞ്ജു വാര്യർ നൽകിയ മൊഴിയിലുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമാ മേഖലയിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു മഞ്ജു വാര്യർ. വീടിന് പുറത്തേക്ക് ഒരു ലോകമുണ്ടായിരുന്നില്ല. ഒരു ദിവസം ദിലീപും കാവ്യയുമായുള്ള മെസ്സേജുകൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് മഞ്ജു വാര്യർ നേരിട്ട് കണ്ടു. അക്കാര്യം സുഹൃത്തുക്കളും സിനിമാ നടിമാരുമായ സംയുക്ത വർമ്മയുമായും ഗീതു മോഹൻദാസുമായും ആക്രമിക്കപ്പെട്ട നടിയുമായും സംസാരിച്ചു. അതിനെ തുടർന്ന് നടി അവർക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോട് പറഞ്ഞുവെന്നാണ് മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. കാവ്യയെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചും അറിഞ്ഞ കാര്യങ്ങൾക്ക് ശക്തി കൂട്ടുന്ന കാര്യങ്ങളാണ് നടി പറഞ്ഞത്. ദിലീപും കാവ്യമാധവനുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നതായി മഞ്ജു വാര്യർക്ക് മനസ്സിലായി. അറിഞ്ഞ കാര്യങ്ങൾ ദിലീപിനോട് ചോദിച്ചു. അതിനെ തുടർന്ന് വീട്ടിൽ വഴക്കുണ്ടായി. അതിൻ്റെ പേരിൽ ദിലീപിന് നടിയോട് ദേഷ്യമുണ്ടായി. മഞ്ജുവും സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും കൂടി നടിയുടെ വീട്ടിൽ പോയിരുന്നു. ദിലീപും കാവ്യയുമായുള്ള ബന്ധം ഗായിക റിമി ടോമിക്കും അറിയാമായിരുന്നുവെന്ന് നടി മഞ്ജുവിനോട് പറഞ്ഞു. നടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നാണ് മഞ്ജു വാര്യർ ഇപ്പോഴും പറയുന്നത്. സംവിധായകൻ ബാലേന്ദ്രകുമാറിൻ്റെ ഇന്നലെ നടക്കാനിരുന്ന സാക്ഷി വിസ്താരം മാറ്റിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് അന്തിമ അനുമതി കാത്തതിനാലാണ് തിരുവനന്തപുരത്ത് നടത്താനിരുന്ന വിസ്താരം മാറ്റിയത്. ബാലേന്ദ്രകുമാർ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് സാക്ഷി വിസ്താരം 7 മുതൽ 10 വരെ തിരുവനന്തപുരത്ത് നടത്തുന്നത് വിചാരണ കോടതി അംഗീകരിച്ചിരുന്നു. വിചാരണ നടക്കുന്ന കൊച്ചിയിലെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹാജരാകാനുള്ള ബുദ്ധിമുട്ടാണ് ബാലേന്ദ്രകുമാർ കോടതിയെ അറിയിച്ചത്. ഹൈക്കോടതിയുടെ അന്തിമ അനുമതിയുടെ അടിസ്ഥാനത്തിൽ പുതിയ തീയതി തീരുമാനിക്കും.